ഇതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴുമാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയോട് അളവറ്റ ബഹുമാനവും സ്നേഹവും തോന്നുന്നത്. എല്ലാം മുൻകൂട്ടി കാണാനും കേൾക്കാനും അദ്ദേഹത്തിനുള്ള ഒരു കഴിവ് ഒന്ന് വേറെയാണ്. രാജ്യം ഭരിച്ചിരുന്ന ഒരു പ്രധാനമന്ത്രിമാർക്കും ഇതുപോലൊരു കഴിവോ തൻ്റെ ഇടമോ ഉണ്ടായിട്ടുള്ളതായി കേട്ടുകേഴ്വി പോലുമില്ല. രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമാവുമെന്ന് മുൻകൂട്ടി കണ്ട അദ്ദേഹം എന്തെല്ലാം മുൻകരുതലുകളും നടപടികളുമാണ് അദ്ദേഹം നടത്തിയത്. ഒരു കാരണവശാലും സംസ്ഥാനങ്ങളുടെ കയ്യിൽ ഒരു രൂപ പോലും വരരുതെന്ന് അദ്ദേഹം ചിന്തിച്ചാണ് ഓരോ കാര്യങ്ങളും നടത്തിയത്. ഓരോ ധീരമായ നടപടികൾ എടുക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ മനസ്സ് എന്തുമാത്രം വേദനിച്ചിരിക്കും നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. സംസ്ഥാനങ്ങളുടെ കയ്യിൽ ആവശ്യത്തിലധികം പണം വന്നാൽ അവർ കൈയിട്ട് വാരുമെന്ന് അദ്ദേഹത്തിനും അറിയാം, അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്നവർക്കും അറിയാം. അദ്ദേഹം അത് മുൻകൂട്ടി കാണുക തന്നെ ചെയ്യും. എം പിമാർ മുഖേന ഓരോ മണ്ഡലത്തിലും ഓരോ ഗ്രാമത്തിലും എത്തുന്ന പണം മുഴുവൻ അദ്ദേഹം അങ്ങ് തിരിച്ചു പിടിച്ചു. വളരെ വിഷമത്തോടുകൂടിയാണ് അദ്ദേഹം അത് തിരിച്ചു പിടിച്ചത്. നാട്ടിലുള്ള കോർപ്പറേറ്റുകൾ അവർ ബിസിനസ് ചെയ്യുന്ന നാട്ടിലെ മുഖ്യമന്ത്രിമാരുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സംഭാവന ചെയ്താലോ എന്ന് വിചാരിച്ച് ആ വക ഫണ്ടുകൾ മുഴുവൻ പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്കാക്കി മാറ്റി, മുഖ്യമന്ത്രിമാർക്ക് കൊടുക്കുന്ന വകുപ്പ് ഇല്ലാതെയാക്കി, എല്ലാം കേന്ദ്രീകരിച്ച് പ്രധാനമന്ത്രിയുടെ ഫണ്ട് മാത്രം മതിയെന്നാണ് അദ്ദേഹം തീരുമാനിച്ചത്. ജി എസ് ടി നടപ്പാക്കുമ്പോഴുള്ള നഷ്ടം നികത്താൻ സംസ്ഥാനങ്ങൾക്ക് കൊടുക്കാൻ ബാധ്യതയുണ്ടായിരുന്നു, അതിനും ഒരു ഭാഗം പിടിച്ചുവച്ചു. കോവിഡ് പ്രതിരോധത്തിന് സംസ്ഥാനങ്ങൾ ഓരോന്നും കാശില്ലാതെ നെട്ടോട്ടം ഓടുകയാണ്. എല്ലാവരും പാക്കേജ് ആവശ്യപ്പെടുന്നുണ്ട്. മുഖ്യമന്ത്രിമാരുമായി നടത്തിയ ചർച്ചയിൽ പഞ്ചാബ് മുതൽ തമിഴ്നാട് വരെയുള്ള മുഖ്യമന്ത്രിമാർ ചോദിക്കുന്നുണ്ടായിരുന്നു, ഒന്നും കണ്ടില്ലെന്നും കേട്ടില്ലെന്നും നടിച്ചു. വേലയും കൂലിയും ഭക്ഷണവും ഇല്ലാതെ വലയുന്ന അതിഥി തൊഴിലാളികൾക്ക് നാട്ടിൽ പോകാൻ തീവണ്ടി ഓടിച്ചപ്പോൾ സൂപ്പർഫാസ്റ്റ് ട്രെയിൻ തന്നെ വിട്ടുകൊടുത്തു. സാധാരണ നിരക്കിനൊപ്പം 50 രൂപ കൂടുതലും വാങ്ങി. ഇപ്പോഴിതാ ഗൾഫിൽ നിന്നും പ്രവാസികളെ നാട്ടിലെത്തിക്കാൻ വിമാനം അയക്കുന്നു. പക്ഷേ ടിക്കറ്റിന് ഇരട്ടിയും മൂന്നിരട്ടിയും ഒക്കെ രൂപയാണ് വിലയായി ഇട്ടിരിക്കുന്നത്. അതില്ലാതെ എയർ ഇന്ത്യയെ എങ്ങനെ ലാഭത്തിലാക്കും? എന്നാലും ഖജനാവ് നിറയുന്നില്ല. അങ്ങനെ ഇരുന്ന് ചിന്തിച്ചപ്പോഴാണ് പിടികിട്ടിയത്. പെട്ടെന്ന് ഖജനാവിൽ പണം എത്തണമെങ്കിൽ ഒന്നുകിൽ പെട്രോളിനോ ഡീസലിനോ വില കൂട്ടണം, അല്ലെങ്കിൽ ഗ്യാസിന് വില കൂട്ടണം. ഗ്യാസിന് പക്ഷേ വില കൂട്ടിയാൽ വീട്ടമ്മമാരുടെ പൊങ്കാല കേൾക്കേണ്ടി വരും. ഇപ്പോൾ തന്നെ ആവശ്യത്തിലധികം വീട്ടമ്മമാരുടെ ശാപം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. പിന്നെ എളുപ്പം പെട്രോളിനും ഡീസലിനും വില വർദ്ധിപ്പിക്കുക എന്നത് മാത്രമാണ്. അതനുസരിച്ച് പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും എക്സൈസ് തീരുവ കുത്തനെ അങ്ങ് വർദ്ധിപ്പിച്ചു. പെട്രോളിന് ലിറ്ററിന് 10 രൂപയും ഡീസലിന് 13 രൂപയുമാണ് വില കൂട്ടിയത്. റോഡ് സെസ് ഉൾപ്പെടെയാണ് ഈ വർധനവ്. 1.6 ലക്ഷം കോടിയാണ് ഈ ഇനത്തിൽ ഖജനാവിലെത്തുന്നത്. ആഗോള വിപണിയിൽ എണ്ണ വില കുറഞ്ഞിട്ടും മാർച്ചിന് ശേഷം ഇത് 2ാം തവണയാണ് ഇന്ധന നികുതി വർദ്ധിപ്പിക്കുന്നത്. ഇതിനു മുൻപ് മാർച്ച് 16 വർധനവ് കൊണ്ടുവന്നത്. പെട്രോളിനും ഡീസലിനും 3 രൂപയാണ് അന്ന് എക്സൈസ് ഡ്യൂട്ടി വർദ്ധിപ്പിച്ചത്. ഇപ്പോഴത്തെ വർധനവോടെ പെട്രോളിന്റെ ആകെ എക്സൈസ് തീരുവ ലിറ്ററിന് 32.98 രൂപയും ഡീസലിന്റേത് ലിറ്ററിന് 31.83 രൂപയുമായി വർദ്ധിച്ചു. 2014 മോദി സർക്കാർ അധികാരമേൽക്കുമ്പോൾ പെട്രോളിന് ആകെ തീരുവ ലിറ്ററിന് 9.48 രൂപയും ഡീസലിന് 3.56 രൂപയുമായിരുന്നു. ഇങ്ങനെയൊക്കെയല്ലേ നമ്മുടെ മോദിജിക്ക് സാധാരണക്കാരന് ഒരു പണി കൊടുക്കാൻ പറ്റൂ? മോദിജി കോർപ്പറേറ്റുകളുടെ ആളാണെന്നും അവരുടെ ഇഷ്ട തോഴനാണെന്നും ഒക്കെ രാഷ്ട്രീയ വിരോധികൾ പറഞ്ഞു വരുത്തും. പക്ഷേ മോദിജി അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. മാധ്യമപ്രവർത്തകർക്ക് പോലും ദർശനം കൊടുക്കുന്നില്ല. പിന്നെ ആര് ചോദിക്കാനാണ്? അവരുടെ മുന്നിൽ ചെന്ന് പെട്ടാലല്ലേ അവർ ഉത്തരമുട്ടിക്കുന്ന ചോദ്യങ്ങൾ ചോദിക്കൂ. കൊറോണ വന്നതോടുകൂടി അമിത്ഷായ്ക്കും പ്രവേശനമില്ല. പിന്നെ മോദിജി പുറത്തിറങ്ങുന്നത് വല്ലപ്പോഴും ഒന്നുകിൽ ചെണ്ട കൊട്ടാനോ അല്ലെങ്കിൽ തിരികൊളുത്താനോ ആണ്. ആളുകൾ ഇനിയും കാത്തിരിക്കുക. ലോക്ക്ഡൌണിന്റെ 3ാം ഘട്ടത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് പറയുന്നത് കേൾക്കാൻ